ഉറപ്പായ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി ഒരു പ്രേക്ഷകന്റെ മെസ്സേജ്. അച്ചു സുനിൽ, അനാർക്കലിയുടെ സുലേഖ മനസ്സിൽ, അങ്ങനെ സിനിമയുണ്ടോ? സുലേഖ മനസ്സിൽ, അങ്ങനെ ഒരു സിനിമ. ക്ഷമിക്കണം, നല്ല മൂവിയാണ്. ഞാനത് 100 തവണയെങ്കിലും കണ്ടിട്ടുണ്ടാവും. ആണോ? മലബാർ റീജിയനില് ഭയങ്കരമായിട്ട് ഓടിയല്ലേ? എന്തെങ്കിലും ടെൻഷനോ വിഷമമോ ഉണ്ടെങ്കിൽ ഞാൻ ഈ മൂവി കാണും എന്ന് പറയുന്നത്. അങ്ങനെയാണോ? പോസിറ്റീവ് വൈബുള്ള പടമാണോ? ഒരു സുലേഖ മനസ്സിൽ കല്യാണ സിനിമ ആണല്ലേ? അതില് ഫുൾ ഇങ്ങനെ സെലിബ്രേഷൻസും കുറെ പാട്ടുകളും നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. അതിലെ പാട്ടുകളൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. ആണോ? പൊതുവെ അനാർക്കലിക്ക് ഈ പ്രൊഫഷണൽ ആയിട്ടുള്ള തിരക്കിൽ നിന്നൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് എങ്ങനെ? ഒരുപാട് ആളുകൾ ഒപ്പം ഇരിക്കുന്നതാണോ, അതല്ല ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണോ, അതല്ല വളരെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കൾക്കൊപ്പം ഇരിക്കുന്നതാണോ? അത് ഓരോ മൂഡനുസരിച്ചിരിക്കും. എനിക്ക് ഒരുപാട് പേരുടെ കൂടെ ഇരിക്കാനും ഇഷ്ടമാണ്, എന്നാ മാറി ഒറ്റയ്ക്ക് ഇരിക്കാനും ഇഷ്ടമാണ്. ആണല്ലേ? അപ്പൊ ഈ സുലേഖ മനസ്സിൽ ഒരു പാട്ട് പാടണമെന്ന് ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. സുലേഖ മനസ്സിലെ പാട്ട് ഓർമ്മയുണ്ടോ? പിന്നെ എന്നാ ഒരു പാട്ട് പാടിയാലോ? ഞാൻ തന്നെ, ഞാനും ദാപ്സിയും ജഹാനും കൂടെ പാടിയ ഒരു പാട്ട്. തിരിപ്പുത്തിരി കത്തിച്ച കൽവിലെ തേനലിക്കണ രാവ്, രാവിന്റെ ചുട്ടില് മുത്തഴകൊത്തൊരു മാല ചുടണരോള്, മരന്റെ കൽവില് ആനന്ദം മുത്തുന്ന ചെഞ്ചേറും മഞ്ചുള്ള നാള്, ഓളെന്ന പത്ത് കിത്താവിന്റെ ചുട്ടില് ഓനെഴുതുന്നൊരു രാവ്, രാവോളാണേ രാവോനാണേ ഇൻസെന്നോരിൽ നിന്നോളാണേ, ഓരോ തരം ആലങ്ങളിൽ നാനാതരം, തഞ്ചത്തിന് താളത്തിന് കാനോത്തിന് പാടുന്നൊരു ഓളത്തിൽ കൂട്ടായിട്ടാടാനായാളുണ്ട്. ഓനിന്നോളിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാലോ ബാക്കിയുള്ളത്. അടിപൊളി. അപ്പം ഞാൻ കാണാൻ ശ്രമിക്കും സുലേഖ മനസ്സിൽ എന്ന സിനിമ. അപ്പോൾ താങ്ക് യു പ്രിയപ്പെട്ട ഒരു പ്രേക്ഷകർ. അച്ചുവാണ് ഓർമ്മിപ്പിച്ചത് ആ സിനിമയെക്കുറിച്ച്. നമ്മുടെ പാട്ട് പാടണം എന്ന് പറയുന്നുണ്ട്. ആലാകെ എന്നൊരു പാട്ടുണ്ടോ? ആലാകെ എന്നാ ആ പാട്ടും കൂടി ഒന്ന് രണ്ടുപേരി പാട്ട് പാടിച്ച് നമ്മൾ ഇന്ന് ഒരു വരുവാക്കും. പടയാളികളായിരമായിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയാ, പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ, പരപാമര മാനവ മാനസ സങ്കട സംഗതിയാ, ചിന്തപ്പൂന്തോട്ടത്തെ ചന്തത്തിന്നാളെ ശങ്കപ്പൂമ്പാറ്റേ തെന്നിപ്പാറല്ലേ നിൻചിറകടി സിൽസിലയാലെ മധുപൊടിയണ പനിമലരാകെ പൂമ്പൊടി തരി ചിന്തണ പൂങ്കവൾ ചൊക്കണ പൂതികളായിരം പൂവിതളാകണ പൂത്തു നിക്കണ പാട്ട് പാടണ മോഹത്തോടെ തന്മനതിലെ മണിയറയാകെ നിറമലരണി വർണ്ണനയാലെ സുപ്രിയരസപദനി സരിഗമ പദരസരഥമതിലുലകമയത്തത് മൂടി സുവർഗത്തിങ്കലെത്തിപ്പെട്ട് എത്തിമിനാളെ ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. അപ്പോൾ ഒരു പ്രേക്ഷകൻ ജന്നത്തുൽ ഫിർദൗസ് പറയുന്നു, അനാർക്കലി അന്നേ ഞാൻ പ്രണയിച്ചിരുന്നു, ബട്ട് ഇന്നാണ് അറിഞ്ഞത് കമ്മിറ്റഡ് ആണെന്ന്. സാഡായി, ഡാർക്കായി അല്ലേ? ഡാർക്കായി. സോറി കമ്മിറ്റഡ്. നെക്സ്റ്റ് ടൈം നോട്ട് ദിസ് ലൈഫ്, നെക്സ്റ്റ് ലൈഫ്. അനാർക്കലി എപ്പോഴും ഇതുപോലെ പ്രസന്നവതി ആയിരിക്കുമോ എന്ന് രത്നാകരൻ കേശവൻ ചോദിക്കുന്നു. എപ്പോഴും ഹാപ്പി ആയിരിക്കും? ഓൾമോസ്റ്റ്. ആണോ? വിഷാദം സങ്കടം ഒന്നും വരാറില്ലേ? അതൊക്കെ ഉണ്ട്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചില്ലാണ്, ഞാൻ സന്തോഷിക്കുന്ന നല്ല സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കും അല്ലേ? സങ്കടമൊക്കെ വരുമ്പോ എന്ത് ചെയ്യും? എല്ലാം എക്സ്പ്രസീവ് ആണ്. ദേഷ്യം വന്നാൽ ദേഷ്യം കാണിക്കും അല്ലേ? അതാണ്. അപ്പൊ അനാർക്കലിയുടെ ഫാൻസും കൂടും ഇന്നത്തെ കോഫി വിത്ത് അരുൺ കാരണം എന്ന് പറയുന്നുണ്ട്. അത് കൊള്ളാം. താങ്ക് യു. അപ്പോൾ അനാർക്കലിക്ക് നാടൻ പാട്ട് ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഒരു പ്രേക്ഷകൻ. ശ്രീജിത്ത്, ധാരാളം പ്രേക്ഷകരുടെ കമന്റ് വന്നുകൊണ്ടിരിക്കുക. അനാർക്കലിക്ക് ഇത്ര ഫാൻസോ? അനാർക്കലിയുടെ അപ്പം എത്ര നാളെ കാത്തിരുന്നു ഒന്ന് കാണുവാൻ, ഒന്ന് പാടുവാൻ എന്ന് സജീഷ് സി കെ പറയുന്നുണ്ട്. സജീഷ് എസ് കെ, ഒരുപാട് ആരാധകരുണ്ടല്ലോ അനാർക്കലി. മനസ്സിലെ പാട്ട് ആണല്ലേ? ഏതാണ് ഇത്? ഈ പാട്ടോ ഇപ്പൊ എത്ര നാൾ കാത്തിരുന്നു? അത് ഓൾറെഡി ഉള്ള ഒരു ആൽബമാണ്. ഓ അത് ശരി. അത് വേണ്ട. അപ്പോ അനാർക്കലിക്ക് നാടൻ പാട്ട് ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നു. നാടൻ പാട്ട് പാടാറുണ്ടോ? നാടൻ പാട്ട് ഇഷ്ടമാണ്,
കുറച്ചൊക്കെ 1-2 പാട്ടൊക്കെ അറിയാവുന്നേ ഉള്ളൂ അങ്ങനെ ഇരുന്ന് പഠിച്ചിട്ടില്ല. എന്നാലും നമുക്ക് ആ ഒരു പ്രേക്ഷകന് വേണ്ടിയിട്ട് ഇത് ക്യാൻ വാസബാബു എന്ന് പറയുന്ന ഒരു പ്രേക്ഷകനാണ്. ഏതെങ്കിലും നാടൻ പാട്ട് ഒരു വരി ലൈവായിട്ടാ നമ്മൾ ലൈവ് ദോശ ലൈവ് അപ്പം എന്നൊക്കെ പറയുന്നത് ലൈവ് പാട്ട് അനാർക്കലിയുടെ സിംഗിങ്. അപ്പ നമ്മടെ കുമ്പളത്തി അമ്മേ നമ്മടെ ചിരടത്തി കുമ്പളം പൂത്തതും കയ പറിച്ചതും കറിക്കരിഞ്ഞതും മേൽ പൊരിച്ചതും നീ അറിഞ്ഞു കറുത്ത പെണ്ണെ കുഞ്ഞോളെ നീ അറിഞ്ഞു കറുത്ത പെണ്ണെ. സൂപ്പർ, എക്സലന്റ്. അഗെയിൻ ആൻഡ് അഗെയിൻ